Hi friends, എല്ലാവർക്കും തൻസീർ ട്രാവൽ ആൻഡ് ബഡ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ടോപ്പിക് എന്ന് പറഞ്ഞെങ്കിൽ ഞാൻ ഓൾറെഡി ഇതിനു മുൻപും നമ്മളുടെ ചാനലിൽ ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തുടക്കക്കാരായിട്ടുള്ള ആളുകൾക്ക് ഇപ്പോഴും ഈ ഒരു കാര്യത്തിൽ കുറച്ച് ഡൗട്ട് ഉണ്ട്. അതായത് നമ്മൾ എപ്പോഴാണ് കുഞ്ഞുങ്ങളെ പാരൻസിൻ്റെ അടുത്തു നിന്ന് മാറ്റുന്നത്, അതായത് തള്ളകളുടെ അടുത്തുനിന്ന് ചിക്സിനെയൊക്കെ എത്ര ദിവസം കഴിയുമ്പോഴാണ് നമ്മൾ വേറെ ഒരു കൂടിലേക്ക് മാറ്റണത് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്നുണ്ടെങ്കിൽ ഇന്ന് രാവിലെ നമ്മൾ ഈ ബേർഡ്സിൻ്റെ റൂമിലേക്ക് വന്നപ്പോൾ അവിടെ ഒരു ചെറിയൊരു വല്ലാത്തൊരു സീൻ കണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് എത്രയും വേഗം നമുക്ക് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിടാന്നുള്ളൊരു ചിന്ത വന്നത്. അപ്പോൾ ആ പിക്ചേഴ്സൊക്കെ ഞാൻ ഈ വീഡിയോൻ്റെ കൂടെ ഇടുന്നുണ്ട്. അപ്പോൾ എന്തായാലും ആദ്യം ആ ഫോട്ടോസൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഞാനൊരു കേജിൽ നോക്കിയപ്പോൾ കണ്ട കാഴ്ച. അതായത് നെസ്റ്റ് ഔട്ട് ആയിട്ടുള്ളൊരു ചിക്കാണിത്. അതിൻ്റെ ഫുൾ ഫെദേഴ്സ് ഒന്നും വന്നിട്ടില്ല, പക്ഷേ അതിൻ്റെ പാരൻസ് തന്നെ അതിൻ്റെ തലഭാഗം ഫുള്ളായിട്ട് കൊത്തി നശിപ്പിച്ച് അതിനെ കൊന്നെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ശരിക്കും ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാൻ പറ്റും, തലൻ്റെ ഭാഗം കംപ്ലീറ്റ് ആയിട്ട് കൊത്തി നശിപ്പിച്ച്. അത് തിന്ന് കാണാനാണ് ചാൻസ്. തല മൊത്തം കടിച്ച് പറിച്ച് വെച്ചേക്കണാണ്. അപ്പോൾ അതിൻ്റെ ചുണ്ടിൻ്റെ കുറച്ച് പോർഷൻ മാത്രം ബാക്കിയുണ്ട്. അപ്പോൾ ഞാനിതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ വീഡിയോ കറക്റ്റായിട്ട് ഫോണിൽ നിന്ന് ഡിലീറ്റ് ആയിട്ട് പോയി. അപ്പോൾ അതുകൊണ്ടാണ് ഈ പിക്ചേഴ്സ് ഇട്ടേക്കുന്നത്. അപ്പോൾ വീഡിയോയിൽ കുറച്ചും കൂടെ ഡീറ്റെയിൽഡ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തോ ഭാഗ്യക്കേട് കൊണ്ട് ആ വീഡിയോസൊക്കെ കുറച്ച് ഡിലീറ്റ് ആയിട്ട് പോയി. അപ്പോൾ ഞാനിവിടെ ബേർഡ്സിനെ വളർത്തുന്നത് ഇതുപോലെ സിംഗിളായിട്ടുള്ള കേജസിലാണ്. അതായത് ബ്രീഡിങ് കേജസ് പോലെ ഒരു പെയറിനിട്ടിട്ടാണ് ഞാനിവിടെ ബ്രീഡിങ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് നിങ്ങൾ ബ്രീഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ചിക്സൊക്കെ ഈ ഒരു പ്രായം, അപ്പോൾ ഞാൻ ഈ ഒരു ചിക്സിൻ്റെ അടുത്ത് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ വരുന്ന ചിക്സിനെ നമ്മൾ പാരൻസിൻ്റെ അടുത്ത് നിന്ന് മാറ്റണം. അപ്പോൾ ഞാൻ ഇപ്പോൾ ചത്തുപോയ കുഞ്ഞെന്ന് പറഞ്ഞത് ഓൾറെഡി ഞാൻ അങ്ങനെ മാറ്റാൻ വേണ്ടി ഇരിക്കണമായിരുന്നു. അടുത്ത ദിവസം ചേഞ്ച് ചെയ്തിടാലോ എന്ന് കരുതിയിരിക്കുന്ന സമയത്തായിരുന്നു അതിന് ഇങ്ങനൊരു ഇങ്ങനൊരു അവസ്ഥ വന്നത്. അപ്പോൾ സാധാരണയായിട്ട് ഈ ഒരു പ്രായമാകുമ്പോഴത്തേക്കും ഞാൻ വേറൊരു കേജിലേക്ക് എടുത്ത് മാറ്റാറുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതിൽ ഫുള്ളും ഫെദേഴ്സ് ഒന്നും വന്നിട്ടില്ലല്ലോ, ഇതിനെ പാരൻസിൻ്റെ അടുത്ത് നിന്ന് മാറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് ഫുഡ് കഴിക്കാൻ പറ്റുമെന്നൊക്കെ ഉള്ളൊരു ഡൗട്ട് ഈ തുടക്കക്കാരായിട്ടുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങളുടെ ചിക്സ് ഗ്രോത്ത് ആയെങ്കിൽ എന്തായാലും പാരൻസിൻ്റെ അടുത്ത് നിന്ന് നിങ്ങൾക്ക് ഈ ചിക്സിനെ മാറ്റിയിടാവുന്നതാണ്. കാരണം ഈ ഒരു സ്റ്റേജ് ആയി കഴിയുമ്പോഴത്തേന് അവർ സെൽഫ് ഫീഡൊക്കെ എടുത്ത് തുടങ്ങും. അങ്ങനെ സെൽഫ് ഫീഡ് എടുത്ത് തുടങ്ങിയതിന് ശേഷം വീണ്ടും നമ്മൾ അവൻ്റെ പാരൻസിൻ്റെ കൂടെ തന്നെയാണ് ഇട്ടേക്കണമെന്നുണ്ടെങ്കിൽ പാരൻസ് അടുത്തൊരു ബ്രീഡിങ് സീസണിലേക്ക് അല്ലെങ്കിൽ ബ്രീഡിങ് സ്റ്റാർട്ട് ചെയ്യാനൊക്കെ തുടങ്ങുന്ന സമയത്ത് ഈ ചിക്സ് നമ്മളുടെ കേജിലുണ്ടെങ്കിൽ അവർക്കതൊരു ബുദ്ധിമുട്ടായിട്ട് മാറും. അപ്പോൾ അത്തരത്തിൽ പാരൻസിൻ്റെ ബ്രീഡിങ്ങിന് എന്തെങ്കിലും തടസ്സം നിൽക്കുന്ന രീതിയിൽ ചിക്സ് ഫുഡ് ബഗ് ചെയ്യുകയോ അല്ലെങ്കിൽ അവരുടെ മെയ്റ്റിംഗ് ഒക്കെ ബുദ്ധിമുട്ടുണ്ടാക്കാനൊക്കെ അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും പാരൻസ് നമ്മളുടെ ചിക്സിനൊക്കെ അറ്റാക്ക് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ അറ്റാക്ക് ചെയ്തിട്ട് കൊന്നു കളഞ്ഞേക്കുന്ന ഒരു ചിക്കനെയാണ് ഞാൻ ആദ്യം കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ ആ ചിക്ക് നല്ലോണം ഫെദേഴ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ഫുൾ ഫെദേഴ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും ഞാൻ ആ കേജിൽ തന്നെ അതിനെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള ചിക്സിൻ്റെ ഗ്രോത്ത് അത്ര ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാത്തിനെയും കൂടി ഒന്നിച്ച് ചേഞ്ച് ചെയ്തിടാലോ എന്ന് കരുതിയിട്ടാണ്. ഇപ്പോൾ ഈ നിങ്ങൾ കാണുന്ന ഈ ഗ്രീൻ കളർ ബഡ്ജീസ് അതിൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്ന ചിക്കാണ്. അപ്പോൾ ആദ്യമായിട്ട് ബഡ്ജീസിനെ ബ്രീഡ് ചെയ്യുന്നവർ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. അതായത് കുഞ്ഞുങ്ങൾ എഗ്ഗ് ഹാച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു 40 ദിവസം അടുക്കാറാകുമ്പോഴത്തേക്കും നമുക്ക് തള്ളകളുടെ അടുത്തുനിന്ന് കുഞ്ഞുങ്ങളെ മാറ്റിയിടാം. അതിപ്പോൾ കോളനി കേജസ് ആയാലും ശരി, ബ്രീഡിങ് കേജസ്, സിംഗിൾ കേജസ് ആയാലും ശരി. കോളനി കേജസ് ഒരുപാട് വലിയ കോളനി കേജസ് ആണെങ്കിൽ പ്രശ്നമൊന്നുമില്ല, അങ്ങനെ കൊത്തുപിടിച്ച് കൊന്നുകളയാനുള്ള ചാൻസ് കുറവാണ്. ഒരുപാട് സ്ഥലമുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾ തന്നെ വേറെ എങ്ങോട്ടെങ്കിലും ഓടി രക്ഷപ്പെട്ടോളും. അപ്പോൾ പിന്നെ അടുത്തൊരു കാരണം പാരൻസ് കുഞ്ഞുങ്ങളെ കൊത്തിക്കൊല്ലാനുള്ള കാരണം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാൽസ്യത്തിൻ്റെ കുറവാണ്. അപ്പോൾ ബ്രീഡിങ് സമയത്തും അല്ലാത്ത സമയത്തും കാൽസ്യം ബ്ലോക്ക് എപ്പോഴും നമ്മൾ കൂട്ടിൻ്റെ അകത്ത് ഉണ്ടാവണം. അപ്പോൾ ഈ കണവനാക്കും അല്ലെങ്കിൽ കാൽസ്യം ബ്ലോക്കൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. നമ്മൾ ഉണ്ടാക്കുന്ന രീതിയും നമ്മളെ ചാനലിൽ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമുക്ക് വീട്ടിൽ തന്നെ കാൽസ്യം ബ്ലോക്ക് ഉണ്ടാക്കാവുന്ന ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ ആ വീഡിയോ പോയി കാണുക. അപ്പോൾ കാൽസ്യം എപ്പോഴും കൂട്ടിൻ്റെ അകത്ത് ഉണ്ടാവണം. അപ്പോൾ അതില്ലെങ്കിലും കുഞ്ഞുങ്ങളെ അറ്റാക്ക് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്.
പിന്നെ നിങ്ങൾ ബഡ്ജീസിനെ കണ്ടിന്യൂസ് ആയിട്ടാണ് ബ്രീഡ് ചെയ്യാൻ ഇട്ടിട്ടുണ്ടെങ്കിൽ, അതായത് ഒരു ബ്രീഡിങ് കഴിഞ്ഞ് അടുത്ത ക്ലച്ച് ഉടൻ തന്നെ സ്റ്റാർട്ട് ചെയ്യുക, റെസ്റ്റൊന്നും ഇല്ലാണ്ട് അടുത്ത ക്ലച്ച് ഉടൻ തന്നെ സ്റ്റാർട്ട് ചെയ്യാനാണ് പ്ലാനെങ്കിൽ ഇതുപോലെ കുഞ്ഞുങ്ങളെ കൊത്തിക്കൊല്ലാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരിക്കലും ബ്രീഡിങ് ഒരുപാട് നേരത്തേക്ക് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ പാടില്ല. അപ്പോൾ നമ്മൾ ഓരോ ക്ലച്ച് കഴിഞ്ഞിട്ടും ബേഡ്സിന് നല്ല റെസ്റ്റ് കൊടുക്കുക. ഏറ്റവും കുറഞ്ഞത് ഒരു 15-20 ദിവസമെങ്കിലും റെസ്റ്റ് കൊടുത്തതിന് ശേഷം മാത്രം അടുത്തൊരു ബ്രീഡിങ് സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ വർഷം മുഴുവനും കണ്ടിന്യൂസ് ആയിട്ട്, അതായത് 12 മാസവും കണ്ടിന്യൂസ് ആയിട്ട് ബ്രീഡ് ചെയ്യാതിരിക്കുക. അപ്പോൾ നമ്മൾ ഒരു വർഷത്തിൽ ഒരു പെയറിനൊരു കൂടിപ്പോയാൽ ഏറ്റവും കൂടുതലൊരു 4 പ്രാവശ്യം ഒക്കെ ബ്രീഡ് ചെയ്താൽ മതി. അല്ലെങ്കിൽ നമ്മൾ ബേഡ്സിൻ്റെ ഹെൽത്ത് മോശമാവും. പിന്നെ ഇറങ്ങുന്ന ചിക്സിനൊക്കെ എന്തെങ്കിലും അസുഖങ്ങളും ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്, ഹെൽത്ത് കുറയാനൊക്കെ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഇതുപോലെ ചിക്സിനൊക്കെ കൊത്തിക്കൊല്ലാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരു ചെറിയൊരു ടിപ്പ് ഷെയർ ചെയ്തൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും ബൈ ബൈ.